ഉരുളക്കിഴങ്ങ് ചേർക്കാതെ നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കുന്ന ഒരു സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ആണിത് കഴിക്കാനായിട്ട്, അതുപോലെ തന്നെ വളരെ ഈസിയുമാണ്. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്ന നോക്കാം. ആദ്യം നമുക്കൊരു വൈറ്റ് സോസ് റെഡിയാക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ നന്നായിട്ടൊന്ന് മെൽട്ടായി വന്നാൽ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത് ചേർത്തിട്ട് ഒരു 1 ഒന്നോ 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മൈദ ചേർക്കുമ്പോൾ തീ നന്നായിട്ടൊന്ന് കുറച്ച് വെക്കണം കേട്ടോ. മൈദ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ ഇളക്കി വരുമ്പോൾ ശരിക്ക് കട്ട പിടിച്ച പോലെ ഉണ്ടാവും. അതൊരു 3-4 മിനിറ്റ് എങ്കിലും ചെറിയ തീയിൽ മൂപ്പിച്ചെടുക്കണം. എന്നാൽ മാത്രമേ മൈദയൊക്കെ കൂടെ വെന്ത് വരുള്ളൂ. ഇങ്ങനെ കട്ട പിടിച്ചിട്ട് വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ട് മൂത്ത് വന്നാൽ നല്ലൊരു സ്മെല്ല് വരും. ആ സമയത്ത് നമുക്കിതിലേക്ക് പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ തീ നന്നായിട്ടൊന്ന് കുറച്ച് വെക്കണം കേട്ടോ. ഇതൊഴിക്കുന്നതിനനുസരിച്ച് കട്ട ഇങ്ങനെ കൂടിക്കൂടി വരും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് കട്ടയെല്ലാം കളയണം. മുഴുവനും പാൽ ചേർത്തിട്ട് കട്ടയില്ലാതെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് വറ്റി കുറുകി വരണം കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. ഇതിനോടൊപ്പം 1/2 ടീസ്പൂണ് ഒറിഗാനോയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചീസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെഡാർ ചീസാണ് എടുത്തിട്ടുള്ളത്. ഇതിനോടൊപ്പം നമുക്ക് 1/2 കപ്പ് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചീസ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും ചീസ് ചേർക്കുമ്പോൾ. ഇനി നിങ്ങളുടെ കയ്യിൽ ക്രീം ചീസാണുള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ പാകത്തിന് ഉപ്പ് ചേർത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് വേവിച്ചെടുത്താണ്. അതിന് ശേഷം ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുത്തതാണിത്. അതിന് പകരമായിട്ട് കൈകൊണ്ട് നുള്ളിയിട്ടാലും മതി കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സായി വന്നിട്ട് ഇത് നമ്മുടെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവത്തിലായി കിട്ടണം. അപ്പോൾ അത് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. പാത്രത്തിൽ നിന്നെല്ലാം നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. ചിക്കൻ മിക്സ് ഇവിടെ ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ അല്പം ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത ശേഷം നമുക്ക് ചെറിയ ബോൾസ് എടുത്തിട്ട് കൈവെള്ളയിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മൈദയിൽ കോട്ട് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് മുട്ടയിൽ മുക്കിയെടുത്ത ശേഷം ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് കവർ ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് തന്നെ കവർ ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. 13 എണ്ണം എനിക്ക് ഈ ഒരളവിൽ ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ചൂടായ ഓയിലിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല ഗോൾഡൻ കളറിൽ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതവിടെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നല്ല ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയോ അല്ലെങ്കിൽ മയോണൈസിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കും. സാധാരണ നമ്മൾ പൊട്ടറ്റോ ഒക്കെ ഉപയോഗിച്ചിട്ടല്ലേ എപ്പോഴും സ്നാക്ക് ഉണ്ടാക്കുക. ഇത് പൊട്ടറ്റോ ചേർക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.